Hi students, Python bathanala question noka. A Python program and the output when it runs is given. Output 1 is given. Program evada thannittunde. Idu nammal type cheyumbol ee or output 1 aanu kitta. Idile venda changes verthittu nammal output 2 um avada cheythu kaanikkanam. After typing and running the program, modify the same program to get the second image as output 2. Save it in the folder exam10 in home with your register number underscore question number as the file name. Appo idonnu cheythu nokka namukku malayalam question meedaande idu pole thanneyana appo endana idinde output 2 lebikina program aanu nammal maati ezhudannathu appo adinayitte nammal ee python cheyan vendite idle open cheyana engenaanu open cheyan nokkam applications le programming le idle appo idu vechittu nammal open cheyunu. Now, we have Python shell and open. Now, we have a program that we have to type in the file. New file, click in. That is from turtle import star. Star type in pen size 30. Now, we have to draw pen size 30. Pen size 30 draw. We have to draw 4. 4. I in range, this pole thanne kodukka in range 8. Bracket close cheyadhine shesham colon press cheyanam. Ee colon press cheythu kaynu nammal enter press cheyumbo aa cursor next oru korchu space vittittana varu. Anganeyanu varundathu. Avade endengil oru mistake vannale namakku krithyamayitte program run aavilla. Appo ee oru karyam krithyayittu nokkana nammal aa colon enter cheythine shesham enter press cheya. ഇനി നമ്മൾ ഡോട്ട് 50 എന്നുള്ളത് ടൈപ്പ് ചെയ്യുന്നു ഇൻവെർട്ടർ കോമയിൽ ബ്ലാക്ക് അപ്പോൾ അതിനകത്തുള്ള ഡോട്ട് 8 പ്രാവശ്യം ഇത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് അപ്പോൾ 8 ഡോട്ട്സ് ഉണ്ടാവും ആ ഡോട്ട്സ് ഒക്കെ 50 ഇതിൽ ഒരു ബ്ലാക്ക് കളറിലാണ് കാണിക്കേണ്ടത് അപ്പോൾ ബ്ലാക്കിലാണ് ഡ്രോ ചെയ്യേണ്ടത് ഇനി നമ്മൾ എൻ്റർ പ്രസ് ചെയ്തു ഇനി നമ്മൾ കൊടുക്കുന്നത് ഇഫ് ആണ് ഐ പെർസെൻറ്റേജ് 2 ആണ് equal to 0 kodutu bracket close edu ivadeyum colon kodukanam ini I ida loop il varuna karyangala appo nammal nokkumo veendum korcha space vittirana varya avada color violet ipo ee oru condition correct anengile avada draw cheynakka violet ilana vendathu nalla reethilana nammal ivada kodukunnathu bracket close edu adinulli thanne backward I into 1 ആണ് I into 1.5 plus 200 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു ഇനി നമ്മൾ എൻ്റർ പ്രസ് ചെയ്യുമ്പോൾ ഇനി ഇഫിൻ്റെ ലൂപ്പിൽ നിന്ന് പുറത്തായിട്ടുണ്ട് ഇനി നമുക്ക് എൽസ് ആണ് വേണ്ടത് അപ്പോൾ ഒന്ന് ബാക്ക് സ്പേസ് പ്രസ് ചെയ്യുക അപ്പോൾ ഇഫിന് നേരെ താഴെയായിട്ട് കഴ്സർ വന്നിട്ടുണ്ട് ഇനി നമ്മൾ എൽസ് എന്ന് ടൈപ്പ് ചെയ്തു ഇവിടെ ഒരു കോളൻ കൊടുക്കുക ഇനി എൽസിൻ്റെ ലൂപ്പിലുള്ള കാര്യങ്ങളാണ് അപ്പോൾ അവിടെ എൻ്റർ ചെയ്യുമ്പോൾ കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് വരിക ഇനി നമ്മൾ അവിടെ കളർ പിങ്ക് എന്ന് കൊടുക്കുന്നു color pink എന്ന് കൊടുക്കുക bracket close ചെയ്തു അപ്പം ഈ ഒരു കണ്ടീഷൻ അല്ല else ആണെങ്കിൽ ഈ ഒരു കളർ pink ലാണ് ഡ്രോ ചെയ്യേണ്ടത് അതുപോലെ ഫോർവേഡ് I into 1.5 plus 200 bracket close ചെയ്തു അപ്പോൾ ഇത്രയാണ് else എന്ന് പറയുന്നതിൽ വേണ്ടത് ഇനി വരേണ്ടത് നമുക്ക് left 45 ഈ രണ്ട് കണ്ടീഷനിൽ നിന്നും പുറത്തേക്കാണ് വരേണ്ടത് അപ്പോൾ ഒന്നും കൂടി ബാക്ക് സ്പേസ് പ്രസ് ചെയ്തു ഇനി നമ്മൾ കൊടുക്കുക left 45 എന്ന് കൊടുക്കുക ഇത്രയാണ് ഈ ഒരു പ്രോഗ്രാമിൽ തന്നത് അത് നമ്മളിവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട് ഇനി നമ്മൾ ഇതൊന്ന് സേവ് ചെയ്യുക ഫയലിൽ സേവ് എന്ന് കൊടുക്കുന്നു ഇവിടെ ഹോമിലാണുള്ളത് ഇവിടെ നമ്മൾ ഈ ഒരു ബാർ കുറച്ചൊന്ന് മൂവ് ചെയ്യിക്കുമ്പോൾ ഇവിടെ കാണാം exam10 ഒന്നെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്യുക അല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് കൊടുക്കുക അതിനുശേഷം നമ്മളിവിടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്തു എത്രയാണോ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ് ഈ ഒരു പൈത്തൻ്റെത് അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 3 ഗ്രൂപ്പ് 3 ക്വസ്റ്റ്യൻ ആണ് അപ്പോൾ 3 എന്ന് കൊടുത്തു സേവ് എന്ന് ക്ലിക്ക് ചെയ്യാം അപ്പോൾ ഈ ഒരു പ്രോഗ്രാം സേവ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്കതൊന്ന് റൺ ചെയ്ത് നോക്കാം റണ്ണിൽ റൺ മൊഡ്യൂളിന്ന് കൊടുത്തു അപ്പോൾ നമ്മൾ ചെയ്ത പ്രോഗ്രാം കറക്റ്റ് ആണെങ്കിൽ ഇത് കൃത്യമായിട്ട് ഇവിടെ റൺ ചെയ്ത് കാണിക്കുന്നുണ്ട് അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നതുപോലെയുള്ളൊരു ഔട്ട്പുട്ട് 1 ഇവിടെ കിട്ടി ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് ഈ പറഞ്ഞ ചേഞ്ചസ് ആയിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ഒന്ന് ചേഞ്ച് ചെയ്യണം അപ്പോൾ അതിനായിട്ട്
നമ്മളോട് ഇവിടെ പറഞ്ഞ ഡോട്ട് ബ്ലാക്ക് എന്നുള്ളിടത്ത് ഇവിടെ ബ്ലാക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. കളർ വയലറ്റ് എന്നുള്ളിടത്ത് നമുക്കിവിടെ യെല്ലോ കൊടുക്കാം. അപ്പോൾ ഇവിടെ വയലറ്റ് എന്നുള്ളിടത്ത് അത് ആ ഭാഗം നമ്മൾ ബാക്ക് സ്പേസ് ഡിലീറ്റ് ആക്കിയിട്ട് യെല്ലോ എന്ന് കൊടുക്കാം. ഇനി നമ്മളോട് ഈ ഒരു പിന്നെ റോസ് കളറുള്ളിടത്ത് പിങ്ക് കളറുള്ളിടത്ത് നമുക്കിവിടെ വേണ്ടത് ഓറഞ്ച് ആണ്. അപ്പോൾ ഇവിടെ ഒരു ഓറഞ്ച് എന്നുള്ള കളർ കൊടുക്കാം. ഇത്ര മാത്രം ചേഞ്ചസ് ആണ് നമ്മളിവിടെ വരുത്തേണ്ടത്. ഈ ഒരു കളർ മാത്രമേ ഇവിടെ ചേഞ്ച് ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ചേഞ്ചസ് കൊടുത്തു നമ്മൾ വീണ്ടും ഇതൊന്ന് സേവ് ചെയ്യുന്നു. അതിനുശേഷം റൺ ചെയ്യുക. അതേ ഫയൽ നെയിമിൽ തന്നെയാണ് നമ്മൾ സേവ് ചെയ്തത്, വേറൊന്നും മാറ്റിയിട്ടില്ല. ഇനി ഒന്ന് റൺ ചെയ്യുക. റണ്ണിൽ റൺ മൊഡ്യൂൾ. അപ്പം നമുക്ക് ഇവിടെ തന്ന അതേ പിന്നെ ഔട്ട്പുട്ട് 2 കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ടീച്ചറെ കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇവിടെ ഒരു പൈത്തൺ പ്രോഗ്രാം തന്നിട്ടുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ട് 1 പ്രോഗ്രാം ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാം ചെയ്ത് നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻസിൽ പ്രോഗ്രാമിങ്ങിൽ ഐഡിൽ ഓപ്പൺ ചെയ്തു. ഇവിടെ പൈത്തൺ ഷെല്ലാണ് ഓപ്പണായി വന്നത്. ഇവിടെ ഫയലിൽ ന്യൂ ഫയൽ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്കിവിടെ തന്ന ഈ ഒരു പ്രോഗ്രാം കൃത്യമായിട്ടിവിടെ ടൈപ്പ് ചെയ്യാം. പെൻ സൈസ് 3 ആണ്. അതിനുശേഷം കളർ പിങ്ക് ആൻഡ് പെർപ്പിൾ. ബിഗിൻ ഫിൽ എന്ന് കൊടുത്തു. 4 IN റേഞ്ച് എന്നുള്ളത് കൊടുക്കുക. 20 എന്ന് കൊടുത്തു. 20 പ്രാവശ്യത്തെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കോളൻ കൊടുത്തു. എന്നിട്ട് അതിനുള്ളിലാണ് ഇഫ് എന്ന് പറഞ്ഞ് കൊടുക്കേണ്ടത്. 0 എന്ന് കൊടുത്തു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. കോളൻ കൊടുക്കുക. അതിനുള്ളിൽ ബാക്ക്വേഡ് എന്ന് കൊടുക്കുന്നു. ഐ ഇൻറ്റു 1.5 എന്ന് കൊടുത്തു. പ്ലസ് 200 എന്ന് കൊടുത്തു. എന്നിട്ട് നമ്മൾ ബാക്ക് സ്പേസിൽ എൽസ് കൊടുക്കുക. കോളൻ കൊടുത്തു. ഫോർവേഡ് എന്ന് കൊടുത്തു. ഐ ഇൻറ്റു 1.5 പ്ലസ് 200 എന്ന് കൊടുത്തു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇവിടുന്ന് നമ്മൾ ഈ ഒരു ലൂപ്പിൽ നിന്ന് പുറത്തേക്ക് പോകണം. ലെഫ്റ്റ് എന്ന് കൊടുക്കുക. 18 എന്ന് കൊടുത്തു. ഇനി ഇതിൽ നിന്ന് പുറത്തേക്ക് വീണ്ടും ബാക്ക് സ്പേസ് പ്രസ് ചെയ്യുക. ഈ ഒരു മാർജിനോട് ചേർന്നിട്ടാണ് എൻഡ് ഫിൽ എന്നുള്ളത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കൊടുത്തു. ഇനി നമ്മളിതൊന്ന് സേവ് ചെയ്യുക. ഫയലിൽ സേവ് എന്ന് കൊടുത്തു. എക്സാം 10 നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നു. അണ്ടർസ്കോറ് ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ്. 3 പൈത്തൺ 3 ഗ്രൂപ്പ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ 3 എന്ന് കൊടുത്തു. സേവ് എന്ന് കൊടുക്കുക. ഇനി ഇതൊന്ന് റൺ ചെയ്ത് നോക്കുക. റണ്ണിൽ റൺ മൊഡ്യൂൾ. അപ്പോൾ നമ്മൾ ഈ എൻഡ് ഫിൽ ഇവിടെ അല്ല കൊടുത്തെങ്കിൽ ഇതിനുള്ളിൽ ഫില്ലായി വരില്ല. അപ്പോൾ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് കിട്ടില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഈ തന്നിരിക്കുന്നിടത്ത് എന്താണ് ഓറഞ്ച് കളറാണ് ഔട്ട്പുട്ട് കൊടുക്കേണ്ടത്. പിങ്ക് എന്ന് കൊടുത്തെടുത്ത് ഓറഞ്ച് എന്നും കൊടുക്കണം. പർപ്പിൾ എന്ന് കൊടുത്തെടുത്ത് നമ്മൾ ബ്ലാക്കും കൊടുക്കണം. അങ്ങനെ നമ്മൾ ഈ പ്രോഗ്രാം മാറ്റി എഴുതുക. അപ്പോൾ ഇവിടെ പിങ്ക് എന്ന് കൊടുത്തെടുത്ത് ഓറഞ്ച് എന്ന് കൊടുക്കുക. പർപ്പിൾ എന്ന് കൊടുത്തെടുത്ത് ബ്ലാക്ക് എന്ന് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റണ്ണിൽ ഒന്നും കൂടി റൺ മൊഡ്യൂൾ എന്ന് കൊടുക്കുക. ഓക്കെ എന്ന് കൊടുത്തു. സേവ് ആയിട്ടുണ്ട്. നമുക്ക് ഔട്ട്പുട്ട് 2 തന്നതുപോലെയുള്ള ഒരു ഔട്ട്പുട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മളിവിടെ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, താങ്ക് യു.